നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നാളെ ആരംഭിക്കുവാൻ പോകുന്ന പ്ലസ് ടു എക്സാമുമായി ബന്ധപ്പെട്ട് കുട്ടികൾ ഏതെല്ലാം രീതിയിൽ പ്രിപ്പയർ ചെയ്യണം എന്നതിനെ സംബന്ധിച്ചാണ് അതായത് പ്രിപ്പറേഷൻ എന്നുള്ളത് എക്സാമിലേക്ക് പോകുമ്പോൾ എക്സാം ഹാളിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തൊക്കെ പാലിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചാണ് വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത് ഒരു 5 കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിക്കുന്നു ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക ഓക്കെ അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ കൃത്യസമയം പാലിക്കുക എന്നുള്ളതാണ് എക്സാമിന് പോകുമ്പോൾ വളരെ നേരത്തെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുക അതായത് നമുക്ക് നമ്മുടെ വാഹനങ്ങൾ അല്ലെങ്കിൽ വാഹന സൗകര്യം അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ക്ലാസ്സിലേക്ക് പോകുന്ന പോലെയുള്ള ഒരേ ബസ് തന്നെ നമ്മൾ കാത്തുനിന്ന് അങ്ങനെയുള്ള ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കണം അതായത് നേരത്തെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുക അതായത് കൃത്യസമയം സ്കൂളിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി കഴിവതും നമുക്കറിയാം 9:45 എക്സാം തുടങ്ങുന്നത് പക്ഷേ നമ്മളൊരു 9:30 അല്ലെങ്കിൽ 9:45 സ്കൂളിൽ എത്തുന്ന രീതിയിലേക്ക് വേണം നമ്മൾ ഒരുങ്ങി പുറപ്പെടാൻ ഓക്കെ അപ്പോൾ നമ്മൾ പോകുന്നതിന് മുൻപായിട്ട് നമ്മൾ എന്തൊക്കെയാണ് കയ്യിൽ കരുതേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇന്ന് തന്നെ നിങ്ങളത് സൂക്ഷിച്ചു വെക്കുക ബാഗിനുള്ളിൽ കൃത്യമായിട്ട് അത് വെക്കുക വെച്ചു എന്ന് ഓരോ ദിവസവും ഉറപ്പുവരുത്തുക അതായത് ഹാൾ ടിക്കറ്റ് പരീക്ഷ എഴുതുന്നതിന് വേണ്ടിയിട്ടുള്ള ഹാൾ ടിക്കറ്റ് മറക്കാതെ നിങ്ങൾ ബാഗിനുള്ളിൽ കരുതണം ഓക്കെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ അത് എക്സാം എഴുതുന്നതിന് വേണ്ടിയുള്ള പേനയാണ് ഓക്കെ പേന അതുപോലെ തന്നെ അത് പേന എഴുതുന്നത് തന്നെയാണെന്ന് ഉറപ്പുവരുത്തണം ഓക്കെ ഏതെങ്കിലും ഒരു പേന എടുത്ത് നമ്മൾ ഓട്ടം ഓടിയിട്ട് കാര്യമില്ല എഴുതുന്ന പേന തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക കഴിയുന്നത് പുതിയ പേന ഉപയോഗിക്കാതിരിക്കുക അതായത് എഴുത്തിനെ അത് സ്മൂത്താക്കുന്നതിലേക്ക് നമുക്ക് അതായത് സ്പീഡ് കുറയ്ക്കുന്നതായിരിക്കും പുതിയ പേനകൾ എന്ന് പറയുന്നത് അതായത് എഴുതി തഴക്കം വന്ന പേനകൾ അതായത് കുറച്ച് മഷി നമ്മൾ പോയതായാലും കുഴപ്പമില്ല എഴുതി തഴക്കം വന്ന പേന അതായത് ഒന്ന് സ്മൂത്തായിട്ട് നമുക്ക് എഴുതാൻ പറ്റും അങ്ങനെയുള്ള പേനകൾ അതാണ് ഉദ്ദേശിച്ചത് പുതിയ പേനയാകുമ്പോൾ അതിൻ്റെ ബോൾസ് ഒന്ന് ഇങ്ങനെ എന്താ പറയുക നമുക്ക് എഴുതി എഴുതി അതൊന്ന് ശരിയായി വരാൻ കുറച്ച് സമയമെടുക്കും ഓക്കെ സ്പീഡ് കുറവായിരിക്കും എന്നർത്ഥം മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള സ്കെയിൽ പെൻസിൽ എറൈസർ കാൽക്കുലേറ്റർ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് ബാഗിൽ തന്നെ സൂക്ഷിക്കുക എക്സാം കഴിയുന്നത് വരെ ബാഗിനുള്ളിൽ ഉണ്ടാവണം അത് നമ്മൾ വീട്ടിൽ വന്നാൽ പിന്നെ അത് പുറത്തെടുത്ത് വെച്ചിട്ട് പിന്നെ പിറ്റേ ദിവസം നമ്മൾ എടുത്തു വയ്ക്കാൻ ചിലപ്പം മറന്നേക്കാം ബാഗിലേക്ക് തന്നെ എടുത്തു വയ്ക്കാൻ മറന്നേക്കാം അപ്പോൾ അങ്ങനെയുള്ള പ്രയാസങ്ങൾ ഒഴിവാക്കാൻ അത് ബാഗിനുള്ളിൽ തന്നെ സൂക്ഷിക്കുക ഓക്കെ അതുപോലെ തന്നെ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഇനി മൂന്നാമതായിട്ട് പറയുന്നത് എന്താ വേനൽക്കാലമാണ് പ്രത്യേകം ശ്രദ്ധിക്കണം ആവശ്യമെങ്കിൽ അതായത് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഒരു ബോട്ടിൽ വെള്ളം നിങ്ങൾ കയ്യിൽ കരുതിക്കൊള്ളുക ഓക്കെ അത് നിങ്ങൾക്ക് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി അതുപോലെ തന്നെ നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് കൂൾ ഓഫ് ടൈം നമുക്ക് 9:45 മുതൽ 10 മണി വരെ കൂൾ ഓഫ് ടൈമാണ് എക്സാമിൽ അപ്പോൾ ആ കൂൾ ഓഫ് ടൈം നമ്മൾ കൂളായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കൂൾ ഓഫ് ടൈമിൽ നമ്മൾ ഉറങ്ങാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിക്രിയകൾ ചെയ്യാനോ ഉള്ളതല്ല കൂൾ ഓഫ് ടൈമിൽ നമുക്ക് ചെയ്യേണ്ടത് എന്താണ് ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് തന്നു കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ പേപ്പർ അടിമുടി നമ്മൾ മുഴുവനായിട്ടൊന്ന് വായിച്ചു നോക്കുക എന്നുള്ളതാണ് അത് ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്തിരിക്കണം ക്വസ്റ്റ്യൻ പേപ്പർ നിർബന്ധമായിട്ടും എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ വായിച്ചിരിക്കണം നിങ്ങളുടെ കണ്ണ് എല്ലാ ക്വസ്റ്റ്യൻസിലും എത്തിയിരിക്കണം അപ്പോൾ അവിടെ നമുക്ക് എന്തൊക്കെ കാണാൻ സാധിക്കും അപ്പോൾ ചോദ്യങ്ങൾ നമുക്ക് ഇങ്ങനെ തരംതിരിക്കാൻ സാധിക്കും വളരെ ഈസി ഉള്ളത് ആവറേജ് ആയിട്ടുള്ളത് ഡിഫിക്കൽട്ട് ആയിട്ടുള്ളത് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളെ നമുക്ക് തരംതിരിക്കാൻ സാധിക്കും അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക അത് പ്രത്യേകം നമ്മൾ മെൻഷൻ ചെയ്ത് വയ്ക്കുക അതുപോലെ തന്നെ ആവറേജ് ആയിട്ടുള്ളത് കണ്ടെത്തുക അതിനൊരു പ്രത്യേക എന്താ പറയുക രീതിയിൽ അത് അടയാളപ്പെടുത്തി വെക്കുക ഡിഫിക്കൽട്ട് ആയിട്ടുള്ളതിനെ നമ്മൾ മാറ്റിവെക്കുക അപ്പോൾ എന്തായാലും നമുക്ക് പിന്നെ ആവറേജ് അതുപോലെ തന്നെ നന്നായിട്ട് അറിയാവുന്നത് ഏറ്റവും നമ്മൾ ആദ്യം എഴുതേണ്ടത് നന്നായിട്ട് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് അതിനാണ് നമ്മൾ ആദ്യം ഉത്തരം എഴുതേണ്ടത് അതുപോലെ തന്നെ ആവറേജ് ആയിട്ടുള്ളതിന് രണ്ടാമത്തെ ഒരു പരിഗണന കൊടുക്കുക മൂന്നാമത്തെ ഇതിൽ നമുക്ക് ഡിഫിക്കൽട്ട് ആണെങ്കിൽ പോലും നമ്മൾ എഴുതാതിരിക്കരുത് ഓക്കെ നമുക്ക് ഓപ്ഷനിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് ഓപ്ഷൻ വരുന്നുണ്ട് അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും നമ്മൾ അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് മാർക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കുകയുള്ളൂ അപ്പോൾ നമുക്ക് ഏറ്റവും അറിയുന്നത് മാത്രം എഴുതി പോന്നു കഴിഞ്ഞാൽ അതിനുള്ള മാർക്കേ നമുക്ക് കിട്ടുള്ളൂ ആവറേജും അതുപോലെ തന്നെ ഡിഫിക്കൽട്ട് നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ കിട്ടിയ മാർക്ക് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും ജസ്റ്റ് പാസ്സൊക്കെ ആയിരിക്കും അപ്പോൾ നമുക്കത് പോരാ ഉയർന്ന മാർക്ക് നേടണം എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യുക അറിയാത്ത ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് സൂചിപ്പിച്ചു വെക്കുക എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ദോഷമൊന്നും വരാനില്ല കാരണം ഇതൊരു നെഗറ്റീവ് മാർക്കിംഗ് ആൻസർ
വാല്യുവേഷൻ അല്ലല്ലോ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. തെറ്റിയാൽ നമുക്ക് മാർക്ക് പോകും എന്നുള്ള വിഷയമില്ലല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും തെറ്റിയാൽ തെറ്റാണെന്നുള്ളേ ഉള്ളൂ, അല്ലാതെ മറ്റുള്ളതിൻ്റെ മാർക്ക് നമുക്ക് നഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യണം അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ടൈം കൃത്യമായിട്ട് ഷെഡ്യൂൾ ചെയ്യണം. 2.5 മണിക്കൂറുണ്ട്, 2.5 മണിക്കൂർ നമ്മൾ കൃത്യമായിട്ട് അതിനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. ടൈം ഷെഡ്യൂൾ, ടൈം മാനേജ്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. 10 മണി എന്ന് പറഞ്ഞാൽ 10 മണിക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 12:25 വരെ അല്ലെങ്കിൽ 20 വരെയെങ്കിലും നിങ്ങൾ എഴുതിക്കൊണ്ടേയിരിക്കണം. അല്ലാതെ അതിനിടയ്ക്ക് നമ്മൾ ക്ഷീണിക്കുന്നു, കിടന്നുറങ്ങുന്നു, അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് ഈ കഴിഞ്ഞ എക്സാമുകളിലൊക്കെ നമ്മൾ കുട്ടികളുടെ ഭാഗത്ത് നമുക്ക് അത്തരത്തിലുള്ള കുറേ എന്താ പറയുക പ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. കുറേ ആളുകൾ 1.5 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ഉറങ്ങിയതിന് ശേഷം മാത്രം പിന്നെ കണ്ണൊക്കെ തിരുമിയിട്ട് പിന്നൊന്ന് ഇരുന്ന് എഴുതുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം പരിപാടികളൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. എക്സാം എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്നതാണ്. നിങ്ങൾക്കിത് വീണ്ടും തോറ്റുപോയാൽ വീണ്ടും എഴുതിയെടുക്കുകയൊക്കെ ചെയ്യുക, പക്ഷേ വീണ്ടും ഇത് പഠിച്ച് എഴുതണ്ടേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു ദുർഘടങ്ങൾ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും 5-ാമത്തൊരു കാര്യം എന്ന് പറയുന്നത് ആൻസർ പേപ്പറിൻ്റെ ഫസ്റ്റ് പേജ് അത് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് അതുപോലെ തന്നെ വളരെ എന്താ പറയുക വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് വേണം അത് ചെയ്യാൻ. ആൻസർ പേപ്പറിൻ്റെ ഫസ്റ്റ് പേജ് നമ്മൾ എക്സാമിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാനുണ്ട്, എക്സാമിൻ്റെ പേര് കൊടുക്കാനുണ്ട്, എക്സാം ഡേറ്റ് കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് നമ്മുടെ രജിസ്റ്റർ നമ്പർ രേഖപ്പെടുത്താനുണ്ട്. അതാണ് ഏറ്റവും പ്രധാനം. രജിസ്റ്റർ നമ്പർ നിങ്ങൾ ഹോൾ ടിക്കറ്റിൽ നോക്കി മാത്രം എഴുതിയെടുക്കുക. ഹോൾ ടിക്കറ്റിലെ ഓരോ ലെറ്റേഴ്സും നമ്മൾ പെറുക്കി പെറുക്കി എഴുതിയെടുക്കുക. അത് എഴുതിയിട്ട് അതിൻ്റെ വേർഡ്സിൽ എഴുതാനുണ്ട്, അതുപോലെ തന്നെ അത് അക്കത്തിൽ എഴുതാനുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തിയെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് എന്ന് പറയുന്ന ഒരു നമ്പർ ഏറ്റവും താഴെയായിട്ട് ആ പേജിൻ്റെ വലതുഭാഗത്ത് ഏറ്റവും താഴെ വലതുഭാഗത്തായിട്ട് എഴുതാനുണ്ടാകും. അത് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മുകളിലായിട്ട് കാണിക്കും, ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് കാണിക്കും. ഓക്കെ, SY എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ വരും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പിന്നെ ആൻസർ ഷീറ്റ് വളരെ നീറ്റായിട്ട് അതുപോലെ തന്നെ വളരെ വൃത്തിയായിട്ട് വേണം കൈകാര്യം ചെയ്യാൻ. ഓക്കെ, നിങ്ങളിങ്ങനെ 4 മൂലയിൽ ഇങ്ങനെ കോളം വരയ്ക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. അത് ഓൾറെഡി നമുക്ക് മാർജിനൊക്കെ ചെയ്തുകൊണ്ടാണ് ആൻസർ ഷീറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ പിന്നെ നിങ്ങൾ പെൻസിലെടുത്ത് 4 മൂല ക്ലിയറായിട്ട് വരച്ച് പിന്നെ അതൊന്ന് അതിൻ്റെ അളവൊക്കെ ഒന്ന് നോക്കി ആ ചാഞ്ഞും ചെരിഞ്ഞൊക്കെ നോക്കി അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെയൊക്കെ സമയം എങ്ങനെയൊക്കെ നഷ്ടപ്പെടുത്താമെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ നമുക്ക് സമയം നഷ്ടപ്പെടുത്തലല്ല, എങ്ങനെ സമയം ലാഭിക്കും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ അത്തരം പ്രവൃത്തികളൊക്കെ ഒഴിവാക്കുക. അതായത് ആവശ്യമെങ്കിൽ നിങ്ങൾക്കൊക്കെ ചെയ്യാൻ വേണം, ചെയ്യണം താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത്രയും നീറ്റായിട്ട് ഞാൻ എൻ്റെ ആൻസർ ഷീറ്റ് ചെയ്യുകയുള്ളൂ എന്ന് വാശിയുള്ളവരാണെങ്കിൽ അതൊക്കെ ചെയ്യാൻ കുഴപ്പമില്ല, പക്ഷെ അത് വളരെ വേഗത്തിലാവണം എന്നേ ഉള്ളൂ. അതിങ്ങനെ വെച്ച് താങ്ങി താങ്ങി പോകരുത് എന്നാണ് പറഞ്ഞത്. ഓക്കെ, അതുപോലെ തന്നെ ആൻസർ എഴുതിയിട്ട് പിന്നെ നമ്മളതൊന്ന് വെട്ടി പിന്നെ കറപ്പിച്ച് വെട്ടി പിന്നെ അങ്ങോട്ട് തലകും വിലങ്ങും വെട്ടി അങ്ങനെയുള്ള വെട്ടും കുത്തും തിരുത്തലുകളൊക്കെ ഒഴിവാക്കുക മാക്സിമം. ഓക്കെ, അതൊക്കെ ചെയ്താൽ അങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഈ ആൻസർ ഷീറ്റ് നോക്കുന്ന അധ്യാപകർക്ക് ഈ നമ്മളുമായിട്ടുള്ള ഒരു എന്താ പറയുക നമ്മുടെ മനസ്സവർക്ക് പെട്ടെന്ന് വായിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ 5 കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എക്സാം എഴുതാൻ പോകുന്ന ഏത് എക്സാം എഴുതാൻ പോകുമ്പോഴും നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് 4 മുതൽ എക്സാം എഴുതാൻ തുടങ്ങുന്ന നമ്മുടെ +2 വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ്. ഇത് +1 വിദ്യാർത്ഥികൾക്കും ഫോളോ ചെയ്യാം, അതുപോലെ തന്നെ VHSC വിദ്യാർത്ഥികൾക്ക് ഫോളോ ചെയ്യാം, അതുപോലെ തന്നെ നമ്മുടെ SSLC വിദ്യാർത്ഥികൾക്കും ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറക്കാതിരിക്കുക ഈ പറഞ്ഞ കാര്യങ്ങൾ. ഹോൾ ടിക്കറ്റ് ബാഗിൽ തന്നെ സൂക്ഷിക്കുക, പരീക്ഷ കഴിഞ്ഞാൽ അത് ഉടനെ ബാഗിൽ തന്നെ സൂക്ഷിക്കുക. ഓക്കെ, പേന പെൻസിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയുണ്ടല്ലോ. ടൈം മാനേജ്മെൻറ്റ് വളരെ പ്രധാനമാണ്. പഠിക്കാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് സമയം രാത്രികളിൽ ഉറക്കമൊഴിക്കരുത്. ഓക്കെ, അത് നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഓർത്തെടുക്കാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് പോകരുത്. ഒരു കൃത്യസമയം രാത്രി ഒരു കൃത്യസമയം വരെ നിങ്ങൾ ഉറങ്ങിയാൽ പഠിച്ചാൽ മതി. അതിനുശേഷം നിങ്ങൾ കൃത്യമായിട്ട് ഉറങ്ങുക, അല്ലെങ്കിൽ രാത്രി കൃത്യമായിട്ട് ഉറങ്ങിയിട്ട് പുലർച്ചെ എണീറ്റ് പഠിക്കുക. വളരെ നല്ല ഒരു തീരുമാനമായിരിക്കും അത്. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ പ്രകൃതിയും അതുപോലെ തന്നെ നമ്മുടെ മനസ്സും നമ്മുടെ തലച്ചോറൊക്കെ ഒന്ന് റിഫ്രഷ് ആയി വരുന്ന ഒരു സമയമാണ്. അപ്പോൾ എന്തുകൊണ്ട് പുലർച്ചെ ആയിരിക്കും നല്ലത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഓക്കെ മക്കളെ, അപ്പോൾ ഇത് പ്രകാരം നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഉന്നത വിജയം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഈ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തുടർന്നും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പുതിയ വീഡിയോകൾ ലഭിക്കുന്നതായിരിക്കും. എക്സാമുമായി ബന്ധപ്പെട്ട ഓരോ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ വീഡിയോകൾ നമ്മൾ ഉടനടി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടുകൂടി തൽക്കാലത്തേക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.